लहरीं भजे ब्रज सुन्दरीं नन्दनन्दनानन्द लहरीं भजे ब्रज सुन्दरीं वृन्दावने मुदा विहरन्ति वृन्दावने मुदा विहरन्ति कान्त्यावनं प्रकाशयन्ति वृन्दावने मुदा विहरन्ति कान्त्यावनं प्रकाशयन्ति नन्द लहरी भजे ब्रज सुन्दरनायिका मृदु हासनिर्दित चन्द्रिका रासमण्डल नायिका. എല്ലാവർക്കും നമസ്കാരം. കാവ്യം എന്ന ഈ പോഡ്കാസ്റ്റിംഗ് സംരംഭം സമാരംഭിച്ചത് കോവിഡ് ലോക്ക്ഡൗൺ കാലത്തായിരുന്നു. ആരംഭത്തിൽ ഗീതാലക്ഷ്മിയും രാജേശ്വരിയും നരേന്ദ്രനാഥൻ എന്ന ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാവ്യം പോഡ്കാസ്റ്റിംഗ് എന്ന ഞങ്ങളുടെ വിശാല കുടുംബത്തിൽ നിരവധി വീട്ടമ്മമാരും യുവാക്കളും പങ്കെടുത്തു. അവരിൽ പലരുടെയും സംഭാവനകളുടെ മാതൃകകൾ ഇവിടെ അവതരിപ്പിക്കുന്നു. ആദ്യമായി പ്രൊഫസർ ജെ ലളിത. മാമ്പഴം വർക്കതടി ബ്രഹ്മരസ മാമ്പഴം വർക്കതടി അൻപിൽ കനിந்த പഴം ആദരവളിക്കും പഴം അൻപിൽ കനിந்த പഴം ആദരവളിക്കും പഴം ജ്യോതിരസമനതൊരു ശുദ്ധ വെളിയന പഴം മാമ്പഴം വർക്കതടി. ഓ ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ദേവീ ജഗഞ്ജനനി അംബ ദേഹി കൃപയാ മമ. ദേവീ ജഗഞ്ജനനി അംബ ദേഹി കൃപയാ മമ. തവക ചരണഭക്തിം ദേവീ ജഗഞ്ജനനി. ഡോക്ടർ രാജീവ് ഇരിഞ്ഞാലക്കുട പ്രൊഫസർ ജെ ലളിതയോടൊപ്പം 2000 ഒക്ടോബർ മാസത്തിലാണ് ഗൗരീശപട്ടത്ത് തുളസി മന്ദിരത്തിലേക്ക് വരുന്നത്. അന്നു മുതൽ അവർ കാവ്യത്തിൽ അംഗങ്ങളായി. എത്രയെത്ര പ്രഭാഷണങ്ങൾ, എത്രയെത്ര സൂം മീറ്റിങ്ങുകൾ, ഗൂഗിൾ മീറ്റുകൾ, അവലോകനങ്ങൾ. അറിയപ്പെടാത്തവരും എന്നാൽ സമൂഹത്തിന് അതുല്യ സംഭാവനകൾ നൽകി മൺമറഞ്ഞവരുമായ സന്യാസിമാരെ കുറിച്ചുള്ള അനേകം പ്രഭാഷണങ്ങൾ. അവരുടെ നിശബ്ദവും ത്യാഗപൂർണവുമായ സേവനങ്ങളെക്കുറിച്ച് ചരിത്രത്തിന്റെ കാണാപ്പുറങ്ങളിൽ ഉള്ള തെളിവുകളിലേക്ക് ശ്രീ രാജീവ് ഇരിഞ്ഞാലക്കുട അനേകം യാത്രകൾ നടത്തി. ഇന്നും അദ്ദേഹം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. കുന്നല നാട്ടിലൊതുങ്ങിയ സുന്ദരി നിന്നാത്മവീര്യമുണർന്നു പൊടുന്നനെ പട്ടുടുപ്പിച്ചു സമുദ്രം കിരീടമായി പശ്ചിമഘട്ടം മുകിലണിപ്പന്തലിൽ.
എൻ്റെ മനസ്സിൽ കുറിച്ചിടും മോഹങ്ങൾ എല്ലാം എഴുതി മുഷിപ്പിക്കയില്ല ഞാൻ. എൻ്റെ മനസ്സിൽ കുറിച്ചിടും മോഹങ്ങൾ എല്ലാം എഴുതി മുഷിപ്പിക്കയില്ല ഞാൻ. തെങ്ങിലം തൊട്ട നെറുകയിൽ കുത്തിയ ചിങ്ങ നീലാവിൻ്റെ തൃച്ചന്ദനക്കൂടം നീരദ ഗന്ധർവ കന്യകൾ തൻ ഇന്ദ്രനീലഹർമ്മ്യത്തിൻ്റെ പൊൻതാഴികക്കൂടം. എത്ര കണ്ടാലും കൊതി തീരുകില്ലെനിക്ക്, എത്ര കണ്ടാലും കൊതി തീരുകില്ലെനിക്കെപ്പോഴും നോക്കി ഇരുന്നു പോകുന്നു ഞാൻ. രാധിക കൃഷ്ണ രാധിക തവ വിരഹേ കേശവ രാധിക കൃഷ്ണ രാധിക സരസമസൃണമപി മലയജ പംഗം പശ്യതി വിഷമിവ വപുഷി സശംഗം രാധിക കൃഷ്ണ രാധിക സരസമസൃണമപി മലയജ പംഗം പശ്യതി വിഷമിവ വപുഷി സശംഗം രാധിക കൃഷ്ണ രാധിക. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ. പനിമഞ്ഞു തോര പുലർക്കാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ അഴലിൻ്റെ കൂരിരുൾ ദൂരത്തകറ്റുന്ന അരുണപ്രഭാത കണങ്ങൾ പോലെ തെരുതെരെ പെയ്യും തുലാവർഷമേഘമായി കുളിർ കോരി എന്നിൽ നിറഞ്ഞു നിൽക്കും. മലയാളമേ നിന്റെ ശീലുകൾ പോലേത് ലയമുണ്ട് തല്ലിട നിൻ തങ്ങി നിൽക്കാൻ. നവമേഘമെന്ന പോൽ എന്നാവിലിറ്റുന്ന നറുപയസ് തന്നെ ഈ ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപദ കഞ്ചാരുണം ശ്രീരാം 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 ശ്രീരാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം
ജപസാരസാഗരം ശ്രീപാദപത്മം ജനിമോക്ഷദായകം സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നിൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളൊടു കന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കോ മാമധുര സ്വരവീചികൾ തന്നിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി സതത സുഖ സുലഭതൻ നിറപറവെച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താലം പീഡിച്ചു തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി ആയിരം പാദസരങ്ങൾക്കിലുങ്ങി ആലുവാപ്പുഴ പിന്നിയൊഴുകി ആരും കാണാതെ ഊണവും തീരവും ആലിംഗനങ്ങളിൽ ഒഴുകി ഒഴുകി ആയിരം പാദസരങ്ങൾക്കിലുങ്ങി ആലുവാപ്പുഴ പിന്നിയൊഴുകി ഈറനായ നദിയുടെ മാറി ഈ വിടർന്ന നീർക്കുമിളകളിൽ ഈറനായ നദിയുടെ മാറി ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ ഏറുന്ന നിർവൃതിയോ ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി മൗലിയിൽ മയിൽപ്പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം മൗലിയിൽ മയിൽപ്പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി പഞ്ചവിലോചനൻ കണ്ണന്റെ കണ്ണിലെ അഞ്ജന നീലിമ കണി
പഞ്ചവിലോചനൻ കണ്ണന്റെ കണ്ണിലെ അഞ്ജന നീലിമ കണി കാണണം. കാവ്യം പോഡ്കാസ്റ്റിന്റെ 400-ലധികം എപ്പിസോഡുകൾ ശ്രവിക്കുന്നതിന് ഗൂഗിൾ സെർച്ചിൽ കാവ്യം പോഡ്കാസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതിയാകും. കനകച്ചിലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കൂലുങ്ങി കൂലുങ്ങി കടമേഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതീർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി അഴകൂരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഇനിയെന്നു കാണുമെന്നായി പിടഞ്ഞു പോയി എൻ്റെ ഇടനെഞ്ചിലോർമകൾ തുളുമ്പിപ്പോയി. ഇനിയെന്നു കാണുമെന്നായി പിടഞ്ഞു പോയി എൻ്റെ ഇടനെഞ്ചിലോർമകൾ തുളുമ്പിപ്പോയി. എത്രയായാലുമെൻ ഉണ്ണിയല്ലേ അവൻ വില പിടിയാത്തൊരൻ നിധിയല്ലേ എൻ്റെ പുണ്യ. കാനനച്ചായയിലാടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ആവനവീഥികളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോൾ അവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. ഇപ്പോൾ അവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപ്പതലങ്ങൾ വിരിച്ചിരിക്കും. കൊച്ചു പൂഞ്ചോലകൾ വെണ്ണൂരയാൽ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ആരണ്യച്ചാർത്തിയിലേക്കെൻ്റെ കൂടെ പോരേണ്ട പോരേണ്ട ചന്ദ്രികേ നീ. നിൻ കഴൽ പൂമ്പൊടി പൂശി നിൽക്കാൻ ശങ്കയില്ല മനമർഹമല്ല. എന്നെപ്പോൾ തുച്ഛനമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം. എന്നെപ്പോൾ തുച്ഛനമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം. വെണ്ണക്കുളിർക്കൽ വിരിപ്പുകള കണ്ണാടിയിട്ട നിലത്തു നീളെ ചെമ്പനി നീരില ചിമ്മി ചിമ്മി സഞ്ചരിക്കുന്ന നെഞ്ചെവടികൾ കല്ലിലും ഉള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. കല്ലിലും ഉള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. മഹാപണ്ഡിതനും പ്രശസ്തനുമായ പുരന്ദരദാസ സ്വാമികളുടെ പ്രസിദ്ധമായൊരു ശയനോത്സവം പാട്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അതിൻ്റെ രാഗത്തിൽ എഴുതപ്പെട്ട
സ്വതന്ത്രമായൊരു താരാട്ടുപാട്ടാണിത്. ന്യൂയോർക്കിൽ വെച്ച് 2007 ജൂലൈ മാസത്തിൽ എഴുതിയതാണ് ഇത്. ഒന്നുറങ്ങിന്നുണ്ണി ഒന്നുറങ്ങിൻ കണ്ണ ഒന്നുറങ്ങച്ചുതാനന്ദാനീ ഒന്നുറങ്ങോമനെ താരാട്ടു പാടാം ഞാൻ പൊന്നുണ്ണി ദേവകി നന്ദന വാവോ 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 കണ്ണ ഓ വാവോ വസുദേവ നന്ദന വാവോ. കർമ്മമെല്ലാം ഒടുങ്ങിയൻ ദേഹമേ മണ്ണിൽ വീഴുന്ന നേരത്തു മാധവ മൃത്യുഭീതി അകറ്റുവാൻ നിന്നുടെ കൺമുനകളാൽ ഒന്നെന്നെ നോക്കണേ. മെല്ലെ മെല്ലെ അടയുന്ന കൺകളിൽ നിന്റെ മോഹന രൂപം തെളിയണേ. ശൂന്യമാക്കുന്ന കാതുകൾ നിന്നുടെ നാമമന്ത്രങ്ങൾ കേട്ടടഞ്ഞിടണേ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് ഏതാനും ചില വരികൾ. വാമമായുള്ളൊരു പാണിതലം കൊണ്ടു വാരുറ്റു നിന്നങ്ങുയർത്തിച്ചൊന്നാൻ എൻ കയ്യിലുള്ളൊരു വൻകുഞ്ഞിൻ കീഴിലെ വന്നിങ്ങു നൂഴുവിൻ നിങ്ങളെല്ലാം. വല്ലവന്മാരെല്ലാം എന്നതു കേട്ടപ്പോൾ വല്ലവിമാരോടു കൂടിച്ചെമ്മേ ബാലകന്മാരെയും പൂണ്ടുകൊണ്ടങ്ങനെ ചാലെ നടന്നതിൻ കീഴിൽ പൂക്കാർ. കന്നുകീടാങ്ങളും കാലിയും മറ്റെല്ലാം കുന്നിനു കീഴിലങ്ങായ നേരം താനങ്ങു തന്നൂടെ പൊൻകുഴലൂതി നിന്നാനന്ദഗാനം തുടങ്ങിനാനേ. പൊയ്പോയ ബാല്യത്തിൻ സുഖമുള്ളൊരോർമ്മകൾ മറവിതന്മാറാല മൂടിടാതെ ചന്തം തികഞ്ഞൊരു പൂമ്പാറ്റ പോൽ 7 നിറങ്ങളിൽ പാറിടുന്നു. തുമ്പി പിടിച്ചു നടന്ന കാലം ഉള്ളിൽ കളങ്കവും കാപട്യവുമില്ലാതിരുന്നോരാ നല്ല കാലം ഇന്നും മനസ്സിൽ തെളിഞ്ഞിടുന്നു. ഒട്ടും തിളക്കം കുറഞ്ഞിടാതെ. പാരമിക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി അടിയന്റെ ജന്മമാം ഓലക്കുടയ്ക്കും നീ അമരപദം നൽകൂ അമ്മേ അമരപദം നൽകൂ. പാരമിക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി അടിയന്റെ ജന്മമാം ഓലക്കുടയ്ക്കും നീ അമരപദം നൽകൂ അമ്മേ അമരപദം നൽകൂ. നിമിഷ കവിത മുഖാമുഖം. രചന ഉള്ളാട്ടിൽ പത്മകുമാർ. എത്ര നാളിങ്ങനെ കനവിൻ്റെ തീരത്തിൽ മുഖാമുഖം കാണാതെ നാം ഇരിക്കും. ശാന്തമായൊഴുകുമീ അരുവിതൻ നൂപുര ധ്വനികളെ ലാളിച്ചു
കൊതിച്ചു കാത്തിരിക്കും. നവനീത ചന്ദ്രിക ഉണരാത്ത രാവിതിൽ നറുമണം വീശാതെ നിശാഗന്ധിയുറങ്ങുമ്പോൾ നിറവാർന്നൊരോർമ്മതൻ കാണാക്കയങ്ങളിൽ നിൻമുഖം തെളിയുവാൻ കൊതിച്ചിരിക്കും. നിൻമുഖം തെളിയുവാൻ കൊതിച്ചിരിക്കും. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രികമെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം, ഹരിനാമജപം. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രികമെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം, ഹരിനാമജപം. കൃഷ്ണാനേ ഭേഗനേ ബാരോ ಬೇಗನೆ ಬಾರೋ ಮುಖತವನ್ನೇ ತೋರೋ ಕೃಷ್ಣನೇ ಬೇಗನೆ ಬಾರೋ ಕಲಲಂದಿಗೆ ಗಜೆ ನಿಲತ ಬಾವುಲಿ ಕಾಲಲಂದಿಗೆ ಗಜೆ ನಿಲತ ಬಾವುಲಿ ನೀಲ ವರ್ಣನೆ ನಾಟುತ ಬಾರೋ ಕೃಷ್ಣನಿ ಬೇಗನೆ ಬಾರೋ.